സമ്പൂർണമായി തന്നെ വിശ്വസിക്കുന്നു. നിശ്ചിത ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. രത്യാചാരി മാതാജി ക്ലാസ് മാറിയിട്ട് കേട്ടിട്ടാണോ? ഹരേ കൃഷ്ണ. രത്യാചാരി മാതാജി. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ക്ലാസ് മാറിയാണോ കേറിയേ? അതാ ചോദിച്ചത് കണ്ടപ്പോ. അയ്യോ, ഞാനിരിക്കും മാതാജി. ശരി ശരി, ഓക്കെ മാതാജി. കണ്ടപ്പോഴേക്ക് തോന്നി ചോദിച്ചത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മൾ ആദ്യം പഠിച്ചതൊന്ന് റിവൈസ് ചെയ്തിട്ട് നമുക്ക് അടുത്തേക്ക് പോകാം. പറഞ്ഞോളൂ. ധ്യാന മന്ത്രം, ഒന്നാമത്തെ മന്ത്രം, രണ്ടാമത്തെ മന്ത്രം അല്ലെ, 3 നമ്മൾ പഠിച്ചു. ഓരോരുത്തരായിട്ട് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമാകയാൽ അദ്ദേഹത്തിന് ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണങ്ങളായിരിക്കും. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്നത് എന്തും സ്വയം പൂർണ്ണങ്ങളായിരിക്കും. ഭഗവാനിൽ നിന്ന് എത്ര പരിപൂർണങ്ങൾ ഉണ്ടായാലും ഭഗവാൻ സമ്പൂർണ്ണാകയാൽ എന്നും സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത മന്ത്രം വേറെ ഒരാൾ പറഞ്ഞോളൂ. ഈശാവാസ്യമിദം സർവം യത്കിഞ്ച ജഗത്യം ജഗത തേ ത്യക്തേന ബുദ്ധീതാമാഹൃത കസ്യ സിദ്ധനം. പ്രപഞ്ചത്തിലുള്ള സർവ്വചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലാണുള്ളത്. അത് നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഓരോരുത്തരും അവർക്ക് അർഹതയായിട്ടുള്ളത് മാത്രം സ്വീകരിക്കുക, മറ്റുള്ളവരുടെ ധനം ആശിക്കരുത്. ഹരേ കൃഷ്ണ. അടുത്തത് രണ്ടാമത്തെ. ബാക്കി പോരട്ടെ. കുർവന്നേവേഹ കർമാണി ജീജിവിഷേച്ഛ തംസമാ ത്വയി. ആരാ ചൊല്ലണേ? മനസ്സിലാവണില്ല. തെറ്റുന്നുണ്ട്, കറക്റ്റ് ആവില്ലേ കണ്ടപ്പോ ഞാനൊന്നും ഇപ്പൊ പറഞ്ഞേ ഉള്ളൂ. പറഞ്ഞോളൂ. ആരെങ്കിലും ഒരാൾ പറഞ്ഞോളൂ. നമ്മളെ സമയം പോവണ്ടല്ലോ വെറുതെ. ഹരേ കൃഷ്ണ. കുർവന്നേ വേഹ കർമാണി ജിജിവിഷേച്ഛ തംസമാ ഏവം ത്വയി നാന്യഥേതോ അസ്തി ന കർമ്മ ലിപ്യതേ നരേ. ഈ വിധത്തിൽ 100 വർഷം വരെ ജീവിക്കാം. വേറുള്ളവരുടെ അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിച്ച് ജീവിക്കുന്നവർക്ക് 100 വർഷത്തിലധികം ജീവിക്കാൻ ആഗ്രഹിച്ചേക്കാം. കാരണം ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ കർമ്മബന്ധനങ്ങളെ തളയ്ക്കുന്നില്ല. 3 കൂടി ആർക്ക് പറയാൻ പറ്റും? ഒരാൾ പറഞ്ഞ 3 കൂടിയിട്ട്.
ശ്ലോകം മന്ത്രം ചൊല്ലണമെന്നില്ല, അല്ലാതെ പറഞ്ഞോളൂ. അൺമ്യൂട്ട് ചെയ്തോളൂ. പരം ദിവ്യോത്തമ പുരുഷൻ സത്യവും പൂർണ്ണവുമായാൽ അദ്ദേഹത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പരിപൂർണവുമായിരിക്കും. മറ്റുള്ളവരും പരിപൂർണവുമായിരിക്കും. പൂർണ്ണതയിൽ നിന്നും ഉണ്ടാകുന്നതെന്തും പൂർണ്ണങ്ങളാണ്. ഭഗവാൻ സമ്പൂർണനാകയാൽ അനേകം പൂർണ്ണങ്ങൾ ഉത്ഭവിച്ചാലും ഭഗവാൻ സമ്പൂർണനായി തന്നെ അവശേഷിക്കുന്നു. ഒന്നാമത്തെ മന്ത്രം. പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളത്. അത് നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഓരോരുത്തരും അവർക്ക് അർഹതയായിട്ടുള്ളത് മാത്രം സ്വീകരിച്ച് മറ്റുള്ളവരുടെ ധനം ആശിക്കാതിരിക്കുക. മന്ത്രം 2. തനിക്കായി നീക്കിവെക്കപ്പെട്ട അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിച്ച് മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കുകയും ചെയ്യുകയാണെങ്കിൽ 100 വർഷം ജീവിക്കാൻ ആഗ്രഹിക്കാം. ഇത്തരം പ്രവർത്തനങ്ങൾ അദ്ദേഹത്തെ കർമ്മബന്ധനങ്ങൾ തളയ്ക്കുന്നില്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അടുത്ത ഒരാളോട് പറഞ്ഞേ. പറയി തുടങ്ങ്. സ്വപ്ന മാതാജി അൺമ്യൂട്ട് ചെയ്തിട്ടുണ്ടല്ലോ, മാതാജി പറഞ്ഞേ. ഹരേ കൃഷ്ണ. ധ്യാനം. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നത് എല്ലാം പരിപൂർണമാണ്. ഭഗവാൻ സത്യവും പരിപൂർണവുമാണ്. ഭഗവാൻ സമ്പൂർണമാകയാൽ ഉണ്ടായിരിക്കുന്ന പൂർണ്ണതയിൽ നിന്നും സമ്പൂർണമായി തന്നെ അവശേഷിക്കുന്നു. ഭഗവാൻ പൂർണ്ണമായതിനാൽ ഭഗവാനിൽ നിന്നും ഉത്ഭവിക്കുന്നത് എന്തും സമ്പൂർണമായി തന്നെ അവശേഷിക്കുന്നു. മന്ത്രം ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും, എന്നിട്ട് സമ്പൂർണനായിട്ട് അവശേഷിക്കുന്നു. ഇനി സർവചരാചരങ്ങളുടെയും ഉടമസ്ഥാവകാശവും നിയന്ത്രണവും എല്ലാം ഭഗവാനിൽ തന്നെ നിക്ഷിപ്തമാണ്. പിന്നെ മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കാതെ അർഹതയുള്ളത് മാത്രം സ്വീകരിച്ച് സന്തോഷമായിട്ട് ജീവിക്കുക. അല്ലേ? നമുക്ക് അർഹതപ്പെട്ടത് ഭഗവാൻ നീക്കി വെച്ചിരിക്കുന്ന മാത്രം സ്വീകരിച്ചാൽ നമുക്ക് സ്വീകരിക്കാം. അതെ. പിന്നെ അർഹമായ വസ്തുക്കൾ മാത്രം സ്വീകരിച്ചിട്ട് മറ്റുള്ളവരുടെ ധനം ആഗ്രഹിക്കാതെ ജീവിച്ചാൽ 100 വർഷങ്ങളോളം സന്തോഷമായിട്ട് ജീവിക്കും. പിന്നെ കർമ്മബന്ധങ്ങളിൽ തളയ്ക്കപ്പെടാതെ ജീവിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ ഏതൊക്കെ എടുത്ത് ധ്യാന മന്ത്രം 1ഉം 2ഉം എടുത്തില്ല നമ്മള്? അതെ. ഇനി 3ാമത്തെ എടുക്കേണ്ടത് അല്ലെ? ഹരേ കൃഷ്ണ. ഇനി അടുത്ത മന്ത്രത്തിലേക്ക് പോകാം. ഇനി ലാസ്റ്റ് നമുക്ക് ഒന്നും കൂടി പറയാം കേട്ടോ. ഹരേ കൃഷ്ണ. മന്ത്രം 3. ഓം നമോ ഭഗവതേ വാസുദേവായ. തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനഃ. അസുര്യാലാം നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനഃ. ഹരേ കൃഷ്ണ. വായിച്ചോളൂ ഓരോരുത്തരായിട്ട് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. അസുര്യാനാമതേ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂര്യാനാമതേ ലോക അന്ധേന താമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനഃ. ആസുര്യാനാമതേ ലോക അന്ധേന തമസാവൃതഃ താസ്തേ പ്രേത്യാഭിഗച്ഛന്തി ആത്മഹനോ ജനഃ. ഹരേ കൃഷ്ണ. അസുര്യാനാമതേ ലോക അന്ധേന തമസാവൃതഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസുര്യാനാമതേ ലോക അന്ധേന തമസാവൃതാ താംസ്തേ പ്രേത്യാഭിഗച്ഛന്തി യേ കേച ആത്മഹനോ ജനാഃ.
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അസൂര്യാ നാമ തേ ലോകാ അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രത്യാഭിഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കഴിഞ്ഞു ചൊല്ലി എല്ലാവരും. ഹരേ കൃഷ്ണ. എന്താ പറഞ്ഞത്? അസൂര്യ നാമതേ ലോക അന്ധേന തമസാവൃതാഃ താംസ്തേ പ്രേത്യാപി ഗച്ഛന്തി ഏകേ ച ആത്മഹനോ ജനഃ. മീനിങ് വായിക്കാം. അസുര്യ അസുരന്മാർക്ക് വേണ്ടിയുള്ള, നാമ പേരിനാലുള്ള പ്രസക്തി, തേ ആ, ലോക ഗ്രഹങ്ങൾ, അന്ധേന അജ്ഞാനത്താൽ, തമസ അജ്ഞാനത്താൽ, ആവൃത ആവരണം ചെയ്യപ്പെട്ട, താൻ ആഗ്രഹങ്ങൾ, തേ അവ, പ്രേത്യ മരണാനന്തരം, അഭിഗച്ഛന്തി പ്രവേശിക്കുന്നു, ഏതൊരുവൻ, കേ എല്ലാവരും, ച ആത്മഹന ആത്മാവിനെ ഹനിക്കുന്നവൻ, ജനഹ ജനങ്ങൾ. എന്താ പറയുന്നത്? ആത്മഹന്താവ് ആരൊരുവനായാലും ആസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ ആത്മഹന്താവ് എങ്ങനത്തെ ഒരു വ്യക്തി ആയാലും ശരി, ആസുരമായിട്ടുള്ളതും അന്ധകാരവും അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മന്ത്രം 3 പറയുന്നത്. ആത്മഹന്താവ് എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്തവനാണ് ആര്? ആത്മഹന്താവ്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത ഒരു വ്യക്തി എങ്ങനത്തെ വ്യക്തിയായാലും ആ വ്യക്തി എവിടെയാണ്? ആസുരികമായിട്ടുള്ളതും അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളതാണ് 3ാമത്തെ മന്ത്രത്തില് പറയുന്നത്. അപ്പൊ ആത്മസാക്ഷാത്കാരത്തിന് പ്രയത്നിക്കാത്ത വ്യക്തി, അതാണ് ആത്മഹന്താവ്. ആത്മാവിനെ ഹനിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തി അല്ലെ. കാരണം ആത്മസാക്ഷാത്കാരം എന്ന് വെച്ചാൽ എന്താണ്? ആത്മാവിന് എന്ത് കിട്ടാണ്? മോചനം കിട്ടാണ് അല്ലെ, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കാണ്. ആ ആത്മസാക്ഷാത്കാരത്തിന് ശ്രമിക്കാത്ത ഒരു വ്യക്തി, അതാണ് ആത്മഹന്താവ്. അങ്ങനത്തെ ഒരു വ്യക്തി ഏതൊരുവനായാലും ശരി, ആസുരികവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ എന്നാണ് മന്ത്രം 3 പറയുന്നത്. അപ്പൊ മന്ത്രം 3 എന്താ പറയുന്നത്? ആത്മഹന്താവ് ആരായിരുന്നാലും അസുരവും അന്ധകാരവും അജ്ഞാനവും നിറഞ്ഞതുമായ ലോകങ്ങളിൽ എത്തിച്ചേർന്നേ മതിയാകൂ. അപ്പൊ ആത്മഹന്താവ് എങ്ങനത്തെ വ്യക്തിയായാലും ആസുരികമായിട്ടുള്ള അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ ലോകങ്ങളിലേക്ക് എത്തിച്ചേർന്നേ മതിയാവും. അപ്പൊ ആത്മഹന്താവ് ആരാന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. ആത്മഹന്താവ് എന്ന് വെച്ചാൽ ആരാണ്? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കാത്ത, അതിനു വേണ്ടി പ്രവർത്തിക്കാത്ത വ്യക്തിയാണ് ആത്മഹന്താവ് എന്ന് പറയുന്നത്. ഭാവാർത്ഥം നോക്കാം. മനുഷ്യ ജീവിതത്തിലെ ചുമതലാബോധം കാരണം മനുഷ്യ ജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമായി വർത്തിക്കുന്നു. ഈ പാരഗ്രാഫ് വായിച്ചോളൂ, ഫസ്റ്റത്തെ. ഹരേ കൃഷ്ണ. ചുമതലാബോധം കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്നും ഭിന്നമായി വർത്തിക്കുന്നു. ഈ ചുമതലാബോധം ഉള്ളവരും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. ഈ ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് വിളിക്കുന്നു. പ്രപഞ്ചത്തിൽ ഈ 2 തരം ജനങ്ങളാണുള്ളത്. സുരന്മാർ സദാസമയവും പരമപുരുഷനായ വിഷ്ണുവിന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നുവെന്ന് ഋഗ്വേദം പ്രസ്താവിക്കുന്നു. അവരുടെ മാർഗം സൂര്യപദം പോലെ പ്രകാശമാനമാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഇവിടെ എന്താ പറഞ്ഞത്? ചുമതലാബോധം കാരണം മനുഷ്യജീവിതം മൃഗജീവിതത്തിൽ നിന്ന് ഭിന്നമാണ്. നമുക്കറിയാം അല്ലെ, മനുഷ്യജീവിതം മൃഗത്തിൽ നിന്ന് ഭിന്നമാണ്. കാരണം നമുക്ക് എന്തുണ്ട്? ചുമതലാബോധം നമുക്കുള്ളത്. ഈ ബോധമുള്ളവരും അതനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കപ്പെടുന്നു. അപ്പൊ 2 കൂട്ടരാണ് മനുഷ്യവർഗത്തിലുള്ളത്. എന്താണ്? 2 തരത്തിലുള്ള ജനങ്ങള്. ഒന്ന് സുരന്മാര്, ഒന്ന് അസുരന്മാര്. ശാസ്ത്രത്തിൽ പറയുന്ന പ്രകാരം അതനുസരിച്ച് ചുമതലാബോധത്തോടുകൂടി ജീവിക്കുന്നവർ അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നവരെ സുരന്മാരെന്ന് പറയാം. അത്തരത്തിൽ പ്രവർത്തിക്കാത്തവർ അല്ലെങ്കിൽ ജീവിക്കാത്തവരെ നമുക്ക് അസുരന്മാരെന്ന് പറയാം. അപ്പൊ 2 തരത്തിൽ പെടുത്താൻ നമുക്ക്
ആ സുരന്മാരും അസുരന്മാരും. സുരന്മാരെന്ന് പറഞ്ഞാൽ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം ജീവിതം ക്രമീകരിച്ചിരിക്കുന്ന വ്യക്തി, പ്രവർത്തനങ്ങളെല്ലാം അതനുസരിച്ച് ചെയ്യുന്ന വ്യക്തി സുരന്മാരും, ഇതൊന്നും പാലിക്കാത്തവര് അസുരന്മാരും. ഈ രണ്ടു കൂട്ടരും ഉണ്ടെന്ന് രണ്ടു തരത്തിൽ നമുക്ക് പറയാം. ചുമതലാബോധമുള്ളവരും അതനുസരിച്ച് പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്നും, സുരന്മാർ സദാസമയവും എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാന്റെ പാദങ്ങളെ ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്നെന്ന് ഋഗ്വേദത്തിൽ പറയുന്നത്. സുരന്മാരെപ്പോഴും എന്താണ് ലക്ഷ്യം? ഭഗവാന്റെ പാദം, ഭഗവാന്റെ പരമപദം പോവുക എന്നുള്ളതാണ് സുരന്മാരുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനി ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരാണ് ആര്? അസുരന്മാര്. ചുമതലാബോധം ഇല്ലാത്തവരും അല്ലെങ്കിൽ അതിനെ അവഗണിക്കുന്നവരും അതിനെക്കുറിച്ച് അജ്ഞരായവരെ നമുക്ക് എന്ത് പറയാം? അസുരന്മാരെന്ന് പറയാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അടുത്ത പാരഗ്രാഫ് വായിക്കാവോ? ആത്മാവിന് മനുഷ്യജന്മം ലഭിക്കുന്നത്. ഹരേ കൃഷ്ണ. ആത്മാവിന് മനുഷ്യജന്മം ലഭിക്കുന്നത് ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി നടക്കുന്ന പരിണാമത്തിന്റെയും ദേഹാന്തര പ്രാപ്തിയുടെയും ഫലമായിട്ടാണെന്ന് ബുദ്ധിമാന്മാരായ ജനങ്ങൾ എപ്പോഴും ഓർക്കേണ്ടതാണ്. ഈ ഭൗതിക ലോകത്തെ ചിലപ്പോൾ സമുദ്രത്തോട് ഉപമിക്കാറുണ്ട്. മനുഷ്യ ശരീരത്തിന് ഈ സമുദ്രം തരണം ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ട ഘന രൂപത്തിലുള്ള തുണിയോട് ഉപമിക്കപ്പെടുന്നു. വൈദിക സാഹിത്യങ്ങളെയും ആചാര്യന്മാരെയും സമർത്ഥരായ കടത്തുകാരോട് ഉപമിക്കാം. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോട് ഉപമിക്കുന്നു. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായി കണക്കാക്കാം. ആത്മാവിനെ അവഗണിക്കുന്നവൻ അങ്ങേയറ്റം അജ്ഞാന അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ പ്രവേശിച്ച് നിരന്തരമായി ക്ലേശിക്കാൻ വിധിക്കപ്പെടുന്നു എന്ന് ഈശോപനിഷത്ത് വ്യക്തമായ ഭാഷയിൽ താക്കീത് നൽകുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഈ ശ്ലോകത്തിൽ ഇവിടെ എന്താ പറഞ്ഞത്? താരതമ്യം നടത്താണല്ലോ ഇവിടെ. മനുഷ്യ ശരീരത്തെ എന്തിനോടാണ് താരതമ്യപ്പെടുത്തുന്നത്? സമുദ്രം കടക്കാൻ രൂപകൽപ്പന ചെയ്ത ബോട്ടിനോടാണ് മനുഷ്യ ശരീരത്തെ താരതമ്യം ചെയ്യുന്നത്. മനുഷ്യ ശരീരത്തിന് എന്തായിട്ട് പറയാണ്? ഒരു ബോട്ടായിട്ട് സങ്കല്പിക്കാണ്, ബോട്ടായിട്ടാണ് സങ്കല്പിക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണ്? സമുദ്രം. ആ സമുദ്രത്തില് സമുദ്രം കടക്കാനായിട്ട് രൂപകൽപ്പന ചെയ്ത ബോട്ട് നമ്മുടെ ശരീരം. പിന്നെ അതിന് ആര് വേണം? തോണിക്കാര് വേണം അല്ലെ? വിദഗ്ധരായ തോണിക്കാര്. അതാണ് ആര്? ഈ വേദഗ്രന്ഥങ്ങളും ആചാര്യന്മാരും വിശുദ്ധരായിട്ടുള്ള അധ്യാപകരൊക്കെ ആരാണ്? അതൊക്കെ നമ്മുടെ ഈ സമുദ്രത്തില് ഈ ബോട്ടിന്റെ തോണിക്കാരാണ് നമ്മൾ ആചാര്യന്മാര് അല്ലെങ്കിൽ ഗുരുക്കന്മാര്, വേദഗ്രന്ഥങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഉള്ള ഈ സൗകര്യങ്ങള്, നമുക്ക് തരുന്ന ഈ സൗകര്യങ്ങൾ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാല് നമ്മളിപ്പോ ഭഗവാൻ എന്ത് വായിക്കുക? ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഭാഗവതം വായിക്കുക. അങ്ങനെ നമുക്ക് മനുഷ്യ ശരീരത്തിൽ പല സൗകര്യങ്ങള് നമുക്ക് ചെയ്തു തരുന്നത് അല്ലെ? മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകള് ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂലമായ കാറ്റിനോട് സൗകര്യങ്ങളല്ല, സവിശേഷതകളാണ്. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ നമ്മൾ എന്തിനോട് ഉപമിച്ചിരിക്കുകയാണ്? അനുകൂലമായ കാറ്റിനോട് ഉപമിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരം നമ്മൾ സൗകര്യം ഉണ്ടായിട്ടും നമ്മളത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മൾ എന്തെന്ന് പറയാം? ആത്മഹന്താവ് അല്ലെങ്കിൽ ആത്മനാശകനായിട്ട് നമുക്ക് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് പറഞ്ഞത്? അപ്പൊ നമുക്ക് മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു ബോട്ടാണ്. ആ ബോട്ട്, സമുദ്രം എന്ന് പറയുന്നത് എന്താണ്? ഭൗതിക പ്രപഞ്ചം. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന്, അതായത് സമുദ്രത്തിൽ നിന്ന് നമുക്ക് തരണം ചെയ്യാനായിട്ട്, മാറാനായിട്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ഈ ശരീരമാകുന്ന ബോട്ട് ഉപയോഗിച്ചുകൊണ്ട്, അതിൽ ആരാണ് നമുക്ക് തുഴയാനായിട്ട്? തോണിക്കാരനുണ്ട്, ആചാര്യന്മാര് അല്ലെങ്കിൽ ഗുരുക്കന്മാര്. ആ തോണിക്കാരുടെ സഹായത്തോടെ നമുക്ക് അനുകൂലമായ കാറ്റോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവിടെ നിന്ന് കരകയറാനായിട്ട് നമുക്ക് സാധിക്കും. പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മഹന്താവ് എന്ന് പറയാനായിട്ട് സാധിക്കും. നമുക്ക് അതിൽ നിന്ന് തരണം ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ അത് ശ്രമിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? നമ്മൾ ആത്മഹന്താവ് എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോ ഈ ഭൗതിക ലോകത്തെ എന്തിനോടാണ് പറഞ്ഞിരിക്കുന്നത്? ഭൗതിക പ്രപഞ്ചത്തെ എന്തിനോട് ഉപമിച്ചിരിക്കുകയാണ്? സമുദ്രത്തിനോട് ഉപമിച്ചിരിക്കുകയാണ് അല്ലെ? ആ സമുദ്രത്തില് ഇത് നമ്മള്
ലെവൽ 1 പഠിക്കുന്നത് അല്ലെ. ലെവൽ 1 പറയുന്നുണ്ട് സമുദ്രത്തിൽ എന്താണ് പറഞ്ഞത്, അതിന്റെ വേടത്തിൽ വേടാണല്ലോ അവിടെ പറഞ്ഞത്, സംസാര സാഗരത്തിൽ നിന്ന് മറികടക്കാനായിട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പിക്ചർ കാണിച്ചിട്ട് നമ്മളൊരു ഗുരു കൈ കൊടുക്കുന്നതായിട്ട് ഒരു പിക്ചർ കാണുന്നില്ലേ നമ്മള്, ഓർമ്മയുണ്ടോ? അതായത് ആ സമുദ്രത്തിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആരുടെ സപ്പോർട്ട് കിട്ടാണ്? ഗുരുവിന്റെ സപ്പോർട്ട് കിട്ടാണ്. അതാണ് ഇവിടെ തോണിക്കാരനായിട്ട് വരുന്നത്. അപ്പൊ ആ സപ്പോർട്ടോട് കൂടി നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമുക്ക് ഈ സമുദ്രത്തിൽ നിന്ന് കടക്കാനായിട്ട് സാധിക്കും. കാരണം എത്ര നീന്തൽ അറിയുന്ന ഒരു വ്യക്തിയാണെങ്കിലും സമുദ്രത്തില് നീന്താനായിട്ട് പാടാണ് അല്ലെ, നമുക്ക് സമുദ്രത്തിൽ നീന്താനായിട്ട് പാടാണ്. പക്ഷെ ആ സമയത്ത് നമുക്കൊരു സഹായം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കടക്കാനായിട്ട് സാധിക്കും. ഒരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ കടക്കാനായിട്ട് സാധിക്കും. അതാണ് നമുക്ക് ഗുരു. അതാണ് 1ാമത്തെ ലെവലിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ നമ്മള് ഈ സമുദ്രമായിട്ട് കമ്പയർ ചെയ്യാണ് നമ്മുടെ ശരീരത്തിന്. നമ്മൾ ഇതിൽ നിന്ന് മാറാനായിട്ട്, മറികടക്കാൻ വേണ്ടിയിട്ട് നമുക്കത് അനുകൂലമായ കാറ്റായിട്ട് മനുഷ്യ ശരീരത്തിലെ സൗകര്യങ്ങൾ, കാരണം മനുഷ്യ ശരീരം കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന കുറെ ഗുണങ്ങളുണ്ട്, അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് ഈ സമുദ്രത്തിൽ നിന്ന് കരകടക്കാനായിട്ട് സാധിക്കും. അങ്ങനെ പ്രവർത്തിക്കാത്ത അല്ലെങ്കിൽ അത് പ്രയോജനപ്പെടുത്താത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ആത്മഹന്താവെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും നമ്മളത് മനുഷ്യ ശരീരം കൊണ്ട് മാത്രമേ നമുക്ക് ഇതൊക്കെ സാധിക്കുള്ളൂ. എന്നിട്ട് നമ്മളത് പ്രയോജനപ്പെടുത്താത്ത പക്ഷം ആ വ്യക്തിയെ നമുക്ക് ആത്മഹന്താവ് എന്ന് പറയാനായിട്ട് സാധിക്കും. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകൾ ലക്ഷ്യസ്ഥാനത്ത് സുഗമമായി എത്തിച്ചേരാൻ സഹായിക്കുന്ന അനുകൂല കാറ്റിനോട് ഉപമിക്കുന്നു. ഇത്തരം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകനായിട്ട് കണക്കാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ അത് ഉപയോഗപ്പെടുത്താത്ത പക്ഷം നമ്മൾ ആത്മഹന്താവാണ് അല്ലെങ്കിൽ ആത്മനാശകനാണെന്ന് പറയാം. ആത്മഹന്താവ് അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുമെന്ന് ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അപ്പൊ ഈശോപനിഷത്ത് എന്താണ് വാണിംഗ് തരുന്നത്? ആത്മഹന്താവ് അജ്ഞാനം നിറഞ്ഞ, അന്ധകാരം നിറഞ്ഞ ലോകങ്ങളിലേക്ക് പോകുമെന്നുള്ളത് ഈശോപനിഷത്തിലൂടെ താക്കീത് നൽകുകയാണ് ചെയ്യുന്നത്. ആത്മാവിനെ ഹനിക്കുന്ന ആധുനിക സംസ്കാരം വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആത്മാവിനെ ഹനിക്കുന്ന ഇത്തരത്തിലുള്ള ആധുനിക സംസ്കാരം എന്താണ് ചെയ്യുന്നത്? വയറിന്റെ പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ അത്തരത്തിലുള്ള ഭക്ഷണങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് എന്താണ് ഉണ്ടാകുന്നത്? അസുഖങ്ങളാണ്, രോഗങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. പരിഷ്കൃതനായ മനുഷ്യൻ ആത്മസാക്ഷാത്കാരത്തെ അംഗീകരിക്കുന്നില്ല. അപ്പൊ ആത്മസാക്ഷാത്കാരം എന്നത് പരിഷ്കൃതരായ മനുഷ്യര് അംഗീകരിക്കുന്നു പോലില്ല. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും അതിന് വിരുദ്ധമായി തൊഴിലില്ലായ്മ പ്രശ്നം അയാളെ ഭയപ്പെടുത്തുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥയാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അതായത് ഇവിടെ എന്താ പറയുന്നത്? വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്തിൽ നിരന്തരം ഭയപ്പെടുത്തപ്പെടുന്നു. ഇപ്പൊ വയറിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതായത് നമുക്ക് എന്താണ് നമ്മളെ ഇഷ്ടത്തിന്, നമ്മളെ ഒരു രുചിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ട് ഉള്ള അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തുണ്ട്? അതിന് നമുക്ക് ആഗ്രഹമുണ്ട്. അതിനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തപ്പെടാണ് ചെയ്യുന്നത്. ഇത്തരം ഒരു അവസ്ഥ സംജാതമാകുന്ന തരത്തിലുള്ളതാണ് പ്രകൃതി നിയമത്തിന്റെ ക്രൂരത. അപ്പൊ പ്രകൃതിയിലെ നിയമത്തിന്റെ ക്രൂരത എങ്ങനെയാ പറയുന്നത്? തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം ഒരു അവസ്ഥ സംജാതമാകുന്നത്, അത്തരത്തിലുള്ള അവസ്ഥയാണ് എവിടെ വരുന്നത്? ഈ പ്രകൃതി നിയമത്തിൽ നമ്മൾ പറയുന്നത്. അതായത് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാനായിട്ട്, കഠിനാധ്വാനം ചെയ്യാനുള്ളൊരു ഇഷ്ടത്തിന്, ആഗ്രഹത്തിന് വിരുദ്ധമായിട്ട് തൊഴിലില്ലായ്മ പ്രശ്നം ആണ് നമ്മളെ എന്ത് ചെയ്യപ്പെടുത്തുന്നത്? ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഈ പ്രകൃതിയുടെ നിയമത്തിന്റെ ക്രൂരത പറയുന്നത്. അപ്പൊ എന്തിനാണ് പ്രാധാന്യം ഇപ്പൊ നമ്മള് കൊടുക്കുന്നത്? ഭക്ഷണത്തിനും പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഭക്ഷണം മീൻസ് വയറിന് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായിട്ട് ഇവിടെ എന്താണ്? തൊഴിലില്ലായ്മ പ്രശ്നമാണ് ഒരു വ്യക്തി എന്ത് ചെയ്യുന്നത്? ഭയപ്പെടുത്തുന്നത്. അതാണ് ഇവിടെ എന്ത് സംഭവിക്കും? നമ്മൾ ഈ പ്രകൃതി നിയമത്തിൽ, കാരണം ഭൗതിക പ്രകൃതിയിൽ കുറെ നിയമങ്ങൾ നമുക്കറിയാം അല്ലെ, പ്രകൃതി നിയമങ്ങളുണ്ട്, അത് മുഴുവൻ നമ്മൾ അനുസരിക്കേണ്ടതാണ്. അപ്പൊ ശരിക്കും നമ്മൾ എന്തിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കേണ്ടത്? ശരിക്കും നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? നമ്മൾ ഈ ഭൗതിക ലോകത്തില്
ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകത. ആത്മസാക്ഷാത്കാരം അതാണ് പറയുന്നത്. പരിഷ്കൃത മൃഗമായ ഒരു ആധുനിക മനുഷ്യനെ സമീപിച്ച് ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യകതയെ കുറിച്ച് സംസാരിക്കുമ്പോൾ അയാൾ അത് അംഗീകരിക്കുന്നില്ല. ആ കാര്യം അയാൾ അംഗീകരിക്കുന്നില്ല. ഇതിനെ കുറിച്ച്, ആത്മസാക്ഷാത്കാരത്തിനെ കുറിച്ച്. എന്നാൽ വയറിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യാനുള്ള ആകാംക്ഷയ്ക്ക് വിരുദ്ധമായി അവൻ തൊഴിലില്ലായ്മ പ്രശ്നത്താൽ നിരന്തരം ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരിക്കലും ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ഭയമേ ഇല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. പക്ഷെ എന്തിനെ കുറിച്ച് ഭയപ്പെടുന്നുണ്ട്? തൊഴിലില്ലായ്മ പ്രശ്നത്തെ കുറിച്ച് ഭയപ്പെടുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ എന്ത് വേണം? നമുക്ക് ജോലി വേണം, പൈസ വേണം, ഇതൊക്കെ വേണം. ഇതാണ് ഭൗതിക പ്രകൃതിയുടെ നിയമത്തിന്റെ ക്രൂരതയായിട്ട് പറയുന്നത്. പക്ഷെ എന്നിരുന്നാൽ പോലും എന്തിനെ കുറിച്ച് അവർക്ക് ഒരിക്കലും ഉത്കണ്ഠ ഉണ്ടാകുന്നില്ല? ആത്മസാക്ഷാത്കാരത്തിന്റെ ആവശ്യത്തെ കുറിച്ച് അവർക്കൊരിക്കലും ചിന്ത വരുന്നില്ല. കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയല്ല മനുഷ്യജന്മം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്, മറിച്ച് ജീവിതത്തിൽ അത്യുന്നതമായ പരിപൂർണത നേടുന്നതിനാണ്. അപ്പൊ ഇതിനൊക്കെ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്യാനായിട്ട് നമുക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. കാരണം ആ സാക്ഷാത്കാരത്തിനാണ് നമുക്ക് താല്പര്യമില്ലാത്തത്. അപ്പൊ അത് പറയുന്നത് എങ്ങനെയാണ്? കഴുതകളെയും പന്നികളെയും പോലെ കഠിനാധ്വാനം ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ളതല്ല എന്ത് തന്നിരിക്കുന്നത് നമുക്ക്? മനുഷ്യജന്മം തന്നിരിക്കുന്നത്. അതെന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പരിപൂർണത നേടുന്നതിന് വേണ്ടിയിട്ടാണ് തന്നിട്ടുള്ളത്. ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരാകാത്ത പക്ഷം നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിക്കും. അപ്പൊ ആത്മജ്ഞാനത്തെ പറ്റി ജാഗരൂകരായില്ലെങ്കിൽ എന്താണ്? നമുക്ക് ഇഷ്ടമില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് ചെയ്യാൻ പ്രകൃതി നമ്മെ നിർബന്ധിച്ചുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. എങ്ങനെയാണെങ്കിൽ ആത്മജ്ഞാനത്തെ കുറിച്ച് ജാഗരൂകരാകാത്ത പക്ഷം, നമ്മൾ ആത്മജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ലെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ കൂടി കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് നമുക്ക് വരാണ് ചെയ്യുന്നത്. മനുഷ്യൻ എന്ന നിലയ്ക്കുള്ള തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുരഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരുകയും ചെയ്യും. അപ്പോ മനുഷ്യൻ എന്ന നിലയ്ക്ക് തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുമ്പോൾ എന്താണ്? നമ്മൾ എവിടേക്കാണ് പോകുക? അപ്പൊ മനുഷ്യന്റെ ധർമ്മം, പരമമായ ധർമ്മം ഭഗവത് സേവനമാണ്. അത് നമ്മൾ ചെയ്യാത്ത പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ നമ്മൾ എവിടേക്കാണ് എത്തുന്നത്? ആസുരികമായിട്ടുള്ള ാണ് ചെയ്യുന്നത്. അങ്ങനെ നികൃഷ്ടമായിട്ടുള്ള ജീവിവർഗങ്ങളിലൊക്കെ നമ്മൾ ജന്മമെടുത്ത് അന്ധകാരം നിറഞ്ഞ അജ്ഞത നിറഞ്ഞ ലോകങ്ങളിലേക്ക് നമ്മൾ പോകപ്പെടും. അങ്ങനെ അകപ്പെട്ട് കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതനായി തീരാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഒരു മനുഷ്യൻ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം, നമുക്ക് ഓരോരുത്തർക്കും പറഞ്ഞിട്ടുണ്ടല്ലേ നമ്മളെ പരമമായ ധർമ്മം എന്താണ് പറഞ്ഞത്? സവൈ പുംസോ പരാധർമ്മ യഥോ ഭക്തി രഥോക്ഷജ അഹൈതുകി അപ്രതിഹത ഈ ആത്മാ സുപ്രസീതതി എന്ന് പറഞ്ഞ പരമമായ ധർമ്മം എന്താണ്? ഭഗവാന്റെ സേവനമാണ്. അത് എങ്ങനെയായിരിക്കണം? വിഘ്നങ്ങളില്ലാതെ അഹൈതുകമായിക്കൊണ്ട് നമ്മൾ ചെയ്യേണ്ടതാണ് ആ സേവനങ്ങൾ. അപ്പൊ അത് ചെയ്യാത്ത പക്ഷം നമുക്ക് എന്ത് സംഭവിക്കും? നമ്മള് ദേഹാന്തര പ്രാപ്തിയിലൂടെ നമ്മൾ ഗ്രഹങ്ങളിലേക്ക് പ്രാപിച്ച് നികൃഷ്ടമായിട്ടുള്ള ഒരു ജന്മം നമുക്ക് എടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ അജ്ഞത നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടതായിട്ട് വരാണ്? കഠിനാധ്വാനം ചെയ്യാനായിട്ട് നിർബന്ധിക്കപ്പെടാണ് നമ്മളവിടെ. നമ്മൾ കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ ആത്മാർത്ഥമായി ശ്രമിച്ചിട്ടും അത് മുഴുമിപ്പിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അത്തരക്കാർക്ക് ഉത്തമ കുടുംബത്തിൽ പ്രത്യക്ഷപ്പെടാൻ അവസരം ലഭിക്കുന്നു. ഇപ്പൊ ഭഗവത്ഗീതയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലേ, അങ്ങനെ സാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിച്ചിട്ട് അത് മുഴുമിക്കാൻ സാധിച്ചില്ലെങ്കിലും എന്താണ്? അത്തരത്തിലുള്ളവർക്ക് ശ്രേഷ്ഠമായ കുടുംബങ്ങളിൽ ജന്മമെടുക്കാൻ സാധിക്കും എന്നുള്ളത് നമ്മൾ ഭഗവത്ഗീതയിൽ നമ്മൾ കണ്ടിട്ടുണ്ടത്. എന്നാൽ ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തുന്നു. പക്ഷെ ആ ഒരു ശ്രമം പോലും നടത്താത്ത പക്ഷം അവർക്ക് എന്ത് സംഭവിക്കുകയാണ്? അവര് അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകലോകങ്ങളിലേക്ക് പോകാണ് ചെയ്യുന്നത്. അപ്പൊ ആ സാക്ഷാത്കാരത്തിന് ശ്രമിച്ചിട്ട് അത് മുഴുവനാക്കാൻ സാധിക്കാത്തവർക്ക് എന്താണ്? അടുത്തൊരു ജന്മം നല്ലൊരു കുടുംബത്തിൽ ജന്മം എടുത്തുകൊണ്ട് അവിടെ അത് കംപ്ലീറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം കിട്ടും. പക്ഷെ ആ ശ്രമം പോലും നടത്താത്തവർക്കാണെങ്കിലോ അവര്
അന്ധകാരം നിറഞ്ഞ അജ്ഞാനം നിറഞ്ഞ നരകങ്ങളിലേക്ക് പോകാണ് ചെയ്യുന്നത്. അവർക്ക് ഒരിക്കലും അതിനുള്ള ഒരു അവസരം കിട്ടുന്നില്ല, അവർ ശ്രമം നടത്തുന്നില്ല. ഇത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് ശകാരിക്കാറുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള വ്യക്തികളെ എന്താ പറയണത്? ആത്മസംഭാവിത എന്ന് പറയുന്നത് ആത്മസാക്ഷാത്കാരത്തിനുള്ള ശ്രമം നടത്താതെ, സാക്ഷാത്കാരത്തിന് ശ്രമിക്കാതെ എന്താണ് സംഭവിക്കുന്നവർക്ക്? അവര് ഈ അന്ധകാരം നിറഞ്ഞ അജ്ഞത നിറഞ്ഞ നരകങ്ങളിലേക്ക് പോകാണ് ചെയ്യുന്നത്, വന്ന് പിറക്കാണ് ചെയ്യുന്നത്. അങ്ങനെ അതിന് ഒട്ടും ശ്രമിക്കാത്ത അത്തരത്തിലുള്ള വ്യക്തികളെ ആത്മസംഭാവിത എന്ന് പറയാണ് ചെയ്യുന്നത്. മനുഷ്യജന്മം കേവലം സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിനായി മാത്രമുള്ളതല്ല, പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിക്കുന്ന എല്ലാ ഭൗതിക ജീവിത പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് കൂടിയാണ്. അപ്പൊ ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത് നമ്മളെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാത്രമുള്ളതല്ല, പ്രകൃതി നിയമങ്ങൾ നമുക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ഭൗതികമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങളുണ്ട്, അതും പരിഹരിക്കേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്? നമ്മൾ ഈ മനുഷ്യജന്മത്തിന്റെ ഉത്തരവാദിത്തമാണ്. അപ്പൊ മനുഷ്യജന്മം സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ മാത്രല്ല, ഭൗതിക ജീവിതത്തിലെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ കൂടിയിട്ട് ഉള്ളതാണ്. പ്രകൃതി നിയമങ്ങൾ നമുക്കുമേൽ ഏൽപ്പിച്ചിരിക്കുന്ന ഭൗതികമായിട്ടുള്ള ജീവിത പ്രശ്നങ്ങൾ, അതും പരിഹരിക്കേണ്ടത് ഏത് ജന്മത്തിന്റെ ഉത്തരവാദിത്തമാണ്? മനുഷ്യജന്മത്തിന്റെ ഉത്തരവാദിത്തമാണ്. ഇത് രണ്ടും പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് എന്ത്? ഈ മനുഷ്യജന്മം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതിലൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ച് മനുഷ്യജന്മം നമ്മള് ഇന്ദ്രിയ സുഖം മാത്രം ആഗ്രഹിച്ച് നമ്മൾ അതിനു വേണ്ടിയിട്ട് മാത്രം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് അതിനു വേണ്ടി മാത്രം നമ്മൾ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അതല്ല മനുഷ്യജന്മത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. കഴിഞ്ഞില്ലത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ. ഇതിന്റെ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. നാലാമത്തെ അല്ലേ? മൂന്നാമത്തെ അല്ലെ? മന്ത്രം 3 എന്താ പറയുന്നത്? അപ്പൊ ആത്മഹന്താവ് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമിക്കാത്തവർ അന്ധകാരവും അജ്ഞതയും നിറഞ്ഞ ലോകത്തിൽ എത്തിച്ചേർന്നേ മതിയാകൂ എന്നല്ല, അത് ഉറപ്പ് പറയാണ്. അവിടേക്ക് എത്തിച്ചേർന്നേ മതിയാകൂ, വേറൊരു ഓപ്ഷൻ ഇല്ല അവിടെ. മനുഷ്യൻ മൃഗത്തിൽ നിന്ന് ഭിന്നനായിട്ട് വർത്തിക്കാനുള്ള കാരണം എന്താണ്? ചുമതലാബോധം കാരണം. മനുഷ്യന്റെ ജീവിതത്തിലെ ചുമതലാബോധമാണ് അതിന് കാരണം അല്ലെ? പ്രപഞ്ചത്തിലുള്ള ജനങ്ങളെ തരംതിരിക്കുന്നത് എങ്ങനെയാണ്? രണ്ടായിട്ട് തരംതിരിക്കാം. അപ്പൊ സുരന്മാരെന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ളവരാണ്? ചുമതലാബോധമുള്ളവരും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരും സുരന്മാരെന്ന് വിളിക്കുന്നു. അസുരന്മാര് ചുമതലകളൊക്കെ അവഗണിക്കുന്നവരും അതിനെപ്പറ്റി അജ്ഞരുമായവരെ അസുരന്മാരെന്ന് പറയുന്നു. മനുഷ്യ ശരീരത്തിന്റെ സവിശേഷതകളെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? സവിശേഷതകൾ അല്ല, അനുകൂലമായ കാറ്റിനോടല്ലേ? മനുഷ്യ അനുകൂലമായ കാറ്റിനോട് ഉപമിച്ചിരിക്കുന്നു. എങ്ങനെയുള്ള മനുഷ്യനെ ആത്മനാശകനായിട്ട് കണക്കാക്കാൻ സാധിക്കും? സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി അവയൊന്നും പൂർണ്ണമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കാത്ത പക്ഷം അയാളെ ആത്മഹന്താവ് അഥവാ ആത്മനാശകാരൻ. അതെ, ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടായിട്ടും നമ്മൾ അത് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ, സാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ ആ വ്യക്തിയെ നമുക്ക് ആത്മനാശകനായിട്ട് കാണാനായിട്ട് സാധിക്കും. മനുഷ്യൻ തന്റെ ചുമതല നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം എന്താണ് സംഭവിക്കുന്നത്? അജ്ഞാനത്തിന്റെ അന്ധകാരത്തിലേക്ക് പതിക്കും. ഒരു മനുഷ്യനെ തന്റെ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തുന്ന പക്ഷം ദേഹാന്തര പ്രാപ്തിയിലൂടെ അസുര ഗ്രഹങ്ങളെ പ്രാപിക്കുകയും നികൃഷ്ടമായ ജീവിവർഗത്തിൽ ജനിച്ച് അജ്ഞതയിലും അന്ധകാരത്തിലും അകപ്പെട്ട കഠിനാധ്വാനം ചെയ്യുന്നതിന് നിർബന്ധിതരായി തീരുകയും ചെയ്യുന്നു. അപ്പൊ ചുമതലകൾ നിർവഹിക്കാൻ വീഴ്ച വരുത്തി കഴിഞ്ഞാല് ദേഹാന്തര പ്രാപ്തിയിലൂടെ എന്താണ്? അജ്ഞാനം നിറഞ്ഞ അന്ധകാരം നിറഞ്ഞ ആസുരികമായിട്ടുള്ള ഗ്രഹങ്ങളിൽ പോയിട്ട് അവിടെ ജന്മം വേണ്ടതായിട്ട് വരും അല്ലെ? അവിടെ ജനിച്ചിട്ട് വീണ്ടും എന്താണ്? കഠിനാധ്വാനം ചെയ്യാനായിട്ട് നിർബന്ധിതരാണ് ചെയ്യുന്നത്. ആത്മസംഭാവിത എന്നാൽ എന്താണ്? വൈദിക പോലെ അന്ധകാരം ഭൗതികാസുരന്മാർ ചിലപ്പോൾ മതത്തിന്റെ പരിവേഷം സ്വീകരിക്കാറുണ്ടെങ്കിലും
അവരുടെ യഥാർത്ഥ ലക്ഷ്യം ഭൗതികോത്കർഷം തന്നെയാണ്. ഭഗവത്ഗീത അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് പറയുന്നത്. ആത്മസംഭാവിത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ശ്രമം നടത്താത്തവര്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി ശ്രമം നടത്താൻ പോലും ശ്രമിക്കാതെ, ഒരു ശ്രമം പോലും ചെയ്യാതെ ഭൗതിക സന്തുഷ്ടിയുമായിട്ട് അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകത്തിലെത്തുന്നു അല്ലെ. അത്തരം വ്യക്തികളെ ആത്മസംഭാവിത എന്ന് പറഞ്ഞു. അപ്പൊ അതായത് ആത്മസാക്ഷാത്കാരത്തിന് ഒരു ശ്രമം പോലും നടത്താത്ത വ്യക്തികളെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ആത്മസംഭാവിത എന്ന് പറയുന്നത്. ആത്മസംഭാവിത എന്ന് പറഞ്ഞാല് ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് ഒട്ടും ശ്രമിക്കാത്തവര്. നമ്മൾ ഫസ്റ്റ് നമ്മൾ പറഞ്ഞില്ലേ, എന്താണ് പറഞ്ഞ വേർഡ് പറഞ്ഞ 30ാമത്തെ പേജിൽ നോക്കാം മാതാജി. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമം നടത്താൻ പോലും മുതിരാതെ മായാമോഹിതരായി ഭൗതിക സന്തുഷ്ടിയുമായി അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അതല്ല സാഹിത്യത്തിൽ സ്ഥിരീകരിച്ചതുപോലെ അന്ധകാര നിപിണ്ടരായി നരലോകത്തിൽ എത്തിച്ചേരുന്നു. അതന്നെ പറഞ്ഞത്. ആത്മസാക്ഷാത്കാരത്തിന് ശ്രമം നടത്താത്ത വ്യക്തികളാണ് ആര്, അങ്ങനത്തെ വ്യക്തികള്. അതിനെ ഭൗതിക അത്യാസക്തി പുലർത്തുന്ന ഏതൊരാളും അന്ധകാര നിബിഡമായ നരകങ്ങളിലേക്ക് എത്തുന്നു. അത്തരത്തിലുള്ള വ്യക്തികളെ ആത്മസംഭാവിത എന്ന് പറയാം. അതായത് ആത്മസാക്ഷാത്കാരത്തിന് ശ്രമം നടത്താത്ത വ്യക്തികള്, അവരാണ് സംഭാവിത എന്ന് അറിയപ്പെടുന്നത്. ആ അധ്യായം കഴിഞ്ഞു. മനസ്സിലായ? സംശയം ഉണ്ടോ അതിലെന്തെങ്കിലും? അടുത്തല്ലെങ്കിൽ ഞാൻ എടുത്തോട്ടെ. 4ാമത്തെ അരമണിക്കൂറില്ലേ ഇനി? 4ാമത്തെ മന്ത്രല്ലേ? 3അല്ലേ ഇപ്പടുത്തെ? ഓക്കെ. 4ാമത്തെ മന്ത്രത്തില് ഹരേ കൃഷ്ണ. അനേജദേകം മനസ്സോ ജവിയോ നൈന തേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോന്യാനതേതി തിഷ്ഠത് തസ്മിന്നപൂർണാദരിശോ ദദാതി. അനേജദേകം മനസ്സോ ജവിയോ നൈന തേവ ആപ്നുവൻ പൂർവമർഷത് തഥാവതോന്യാനതേതി തിഷ്ഠത് തസ്മിന്നപോമാദരിശോ ദദാതി. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്തേതിഷ്ഠത് തസ്മിന്നപോമാദരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജബേഗം മനസോ ജവീയോ നൈദേവ ആപ്നുവൻ പൂർവകർഷത് തദ്ധാവതോ അജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വോ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസ്സോ ജവീയോ നൈനദേവോ ആപ്നുവൻ പൂർവമർഷത് ഭഗവാനെ തദ്ധാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഒത്തിരി കടുപ്പത്തിലായിട്ട്. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനദ്ദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനാദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേകദേഹം മനസ്സോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസ്സോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ അജ്ഞാനമേത്യത്തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനതേതി തിഷ്ഠത് തസ്മിന്നപോ മാദരിശ്വാ
ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനവൻ പൂർവമർഷത് തഥാവതോ ജ്ഞാനധേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ദേഹം മനസോ ജീവിയോ നൈനദേവോ അഭനുവാൻ പൂർവമർഷത് തദ്ധാവതോ ജ്ഞാനത്യേതി തിഷ്ഠത് തസ്മിന്നപോ മാതരിശ്വാ ദദാതി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അനേജദേകം മനസോ ജവീയോ നൈനദേവ ആപ്നുവൻ പൂർവമർഷത് തസ്മിന്നപോ മാതരിശ്വാ ദദാതി. മീനിങ് വായിക്കാം. അനേജത് ഇളകാത്തത്, ഏകം ഒന്ന്, മനസ്സ് മനസ്സിനേക്കാൾ, ജവീയ അധികം വേഗതയുള്ളത്, ന അല്ല, എനത് ദേവ ഇന്ദ്രൻ തുടങ്ങിയ ദേവന്മാർ, ആപ്നുവൻ പ്രാപിക്കുന്നു, പൂർവം മുന്നിൽ, അർഷത് ചലനം ക്ഷമത, തത് ദേവൻ, ധാവത ദ്രുത ഗമനം, അന്യാൻ മറ്റുള്ളവർ, അത്യേതി അതിക്രമിക്കുന്നു, തിഷ്ഠത് ഒരിടത്തു തന്നെ, തസ്മിൻ അവനിൽ, ആപഹ മഴ, മാതരീശ്വ കാറ്റിന്റെയും മഴയുടെയും അതിദേവത, ദദാതി നൽകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാനെ കുറിച്ച് പറയാണ്. അപ്പൊ നമ്മൾ ഒന്നാമത്തെ മന്ത്രത്തില് ധ്യാന മന്ത്രം നമുക്കറിയാം, ഭഗവാൻ പൂർണ്ണനാണ്, ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്നതെല്ലാം പൂർണ്ണമായിരിക്കും, എന്നിട്ടും ഭഗവാൻ സമ്പൂർണ്ണനായിട്ട് തന്നെ നിലനിൽക്കുന്നു. ഒന്നാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? ആ ഭഗവാന്റെ ഉടമസ്ഥതയിലുള്ളതാണ് എല്ലാ ചരാചരങ്ങളും, പ്രപഞ്ചവും ഒക്കെ ഭഗവാന്റെ ഉടമസ്ഥയിൽ തന്നെ ഉള്ളതാണ്. അതില് ഭഗവാൻ ഓരോരുത്തർക്കും ഓരോ വിഹിതം നീക്കി വെച്ചിട്ടുണ്ട്, അത് മാത്രം സ്വീകരിക്കണം, മറ്റുള്ളവരുടെ ധനം ആശിക്കാൻ പാടില്ല എന്ന് കണ്ടു. അങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ 100 വർഷവും അതിൽ കൂടുതൽ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ എന്ത് ബാധിക്കുന്നില്ല? കർമ്മങ്ങളൊന്നും നമ്മളെ ബാധിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നത്തെ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞു ആത്മഹന്താവ്, അതായത് ആത്മസാക്ഷാത്കാരം നേടാൻ ശ്രമിക്കാത്തവൻ എന്തിലേക്ക് പോകുന്നു പറഞ്ഞു? അന്ധകാരം നിറഞ്ഞ ലോകത്തിലേക്ക് പോകുന്നുള്ളത് അല്ലെ? അങ്ങനെയല്ലേ പറഞ്ഞത്? ലോകങ്ങളില് എത്തിച്ചേർന്നേ മതിയാകൂ എന്നുള്ളത് നമ്മൾ കണ്ടു. അടുത്ത മന്ത്രത്തില് ഭഗവാനെ കുറിച്ച് പറയുന്നത് എന്താണ്? സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ, മനസ്സിനേക്കാൾ വേഗത കൂടിയവനും മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനും കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായ ദേവന്മാർക്കും അദ്ദേഹം അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. പോയിന്റ് പോലെ പറയും. നമുക്ക് ഒന്നാമത്തെ പറഞ്ഞാണ് ഭഗവാൻ സ്വധാമത്തിലാണെങ്കിലും, എപ്പോഴും ഭഗവാൻ എവിടെയാണ്? സ്വധാമത്തിലാണ്. മനസ്സിനേക്കാൾ വേഗത കൂടിയവനും എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. അപ്പൊ ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്, പക്ഷെ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ആര്? ഭഗവാൻ. ഭഗവാൻ എപ്പോഴും സ്വധാമത്തിലാണ്, പക്ഷെ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ് ഭഗവാൻ. പിന്നെ എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ് അദ്ദേഹം. ശക്തിമാന്മാരായ ദേവന്മാർക്ക് അദ്ദേഹം അപ്രാപ്യനാണ്. ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണ്. അപ്പൊ എല്ലാവർക്കും, എല്ലാ ദേവന്മാർക്കെല്ലാം ഭഗവാൻ അപ്രാപ്യനാണ്. പിന്നെന്താണ് പറഞ്ഞത്? ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റും അതിദേവകളെ നിയന്ത്രിക്കുന്നു. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിരമാണെന്ന് പറഞ്ഞു. സ്വധാമത്തിലാണ് എപ്പോഴും ഭഗവാൻ അല്ലെ? അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനെങ്കിലും എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നവനാണ് ആര്? ഭഗവാൻ. എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നവരാണ്. എല്ലാ കാറ്റിന്റെയും മഴയുടെയും എല്ലാ അധിപന്മാരെ ദേവന്മാരെയൊക്കെ നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ.
അപ്പൊ അതുകൊണ്ട് തന്നെ മഹത്വത്തില് ഭഗവാന്റെ ആ മഹത്വത്തില് എല്ലാത്തിനെയും സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വത്തില് ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്താണ് പറയുന്നത് ഇതില്? ഭഗവാനെ കുറിച്ച് പറയാണ്, സ്വധാമസ്ഥനെങ്കിലും ഭഗവാൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനും എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്. ശക്തിമാന്മാരായിട്ടുള്ള ദേവന്മാർക്കെല്ലാം അപ്രാപ്യനാണ്. ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിതനെങ്കിലും മറ്റുള്ള ദേവന്മാരെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ മഹത്വത്തില് എല്ലാവരെയും അതിശയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയറായോ? എന്താണ് പറയുന്നത്? അപ്പൊ 4ാമത്തെ മന്ത്രത്തില് പോയിന്റ് വൈസ് പറഞ്ഞാൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമ്മളിത് വിട്ടുപോകും. ഒന്ന് നമ്മൾ പറഞ്ഞു ഭഗവാൻ എങ്ങനെയാണ്? സ്വധാമത്തിലാണ്. സ്വധാമത്തിൽ നിന്നുകൊണ്ട് എല്ലാവരെയും നിയന്ത്രിക്കുകയും ിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നതും ഭഗവാനാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലാവർക്കും അപ്രാപ്യനാണ് ഭഗവാൻ. ഭഗവാന്റെ മഹത്വത്തില് എല്ലാവരും അതിശയിക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയറായോ? ഒന്ന് പറയുന്നത് സ്വധാമത്തിൽ നിന്നുകൊണ്ട് ഭഗവാൻ എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നു, പിന്നെ എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നുണ്ട് ഭഗവാൻ. അപ്പൊ സ്വധാമത്തിൽ നിന്നുകൊണ്ട് മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാത്തിനെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്, പിന്നെ എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്, എല്ലാവരെയും നിയന്ത്രിക്കുന്നവനുമാണ് ഭഗവാൻ. ഭഗവാന്റെ മഹത്വത്തില് എല്ലാവരും അതിശയിക്കുകയാണ് ചെയ്യുന്നത്. പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഒരാൾ പറഞ്ഞു നോക്കാവോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വധാമസ്ഥനെങ്കിലും പരമപുരുഷൻ മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, മറ്റെല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനാണ്. ശക്തന്മാരായ ദേവന്മാർക്ക് പോലും അദ്ദേഹം അപ്രാപ്യനാണ്. ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിന്റെയും മഴയുടെയും മറ്റു അതിദേവതകളെ നിയന്ത്രിക്കുന്നു. മഹത്വത്തിൽ അവിടുന്ന് സകലതിനെയും അതിശയിക്കുന്നു. ഇത് കാണാതെ പഠിക്കണ്ട, നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ പറഞ്ഞാൽ മതി കേട്ടോ. അല്ലെങ്കിൽ നമ്മൾക്ക് ഇതിന് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ അത് വിട്ടുപോകും. മനസ്സിനേക്കാൾ വേഗത കൂടിയവൻ, മറ്റുള്ളവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്, എല്ലാവർക്കും പ്രാപ്തനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ, നമ്മൾ ഇപ്പോഴും ആലോചിക്കുക, ഭഗവാൻ എവിടെയാണ്? എപ്പോഴും സ്വധാമത്തിലാണ് എപ്പോഴും, അല്ലെ? ഭഗവാൻ ആ സ്വധാമത്തിൽ നിൽക്കുകയാണെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ് ഭഗവാൻ. പിന്നെ എല്ലാവരെയും നിയന്ത്രിക്കുന്നവനാണ് ഭഗവാൻ. എല്ലാ ദേവന്മാരെയും നിയന്ത്രിക്കുന്നവനാണ്, എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ മഹത്വത്തില് എല്ലാവരും എന്താണ്? ഭഗവാൻ എല്ലാവരെയും അതിശയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? അത് മനസ്സിലായി. അടുത്തത് ഭാവാർത്ഥം പറയാം. പരമദിവ്യോത്തമ പുരുഷനായി, അതായത് മാനസിക ഊഹാപോഹങ്ങളിലൂടെ ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ എന്താണ് പറഞ്ഞത്? നമുക്ക് ഊഹാപോഹങ്ങളിലൂടെ നമുക്ക് ഒരിക്കലും ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. ഭഗവത് കാരുണ്യത്താൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ ഭഗവാനെ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നതാണ്, അല്ലെ? ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഭഗവാന്റെ ഭക്തന്മാർക്കല്ലാതെ വേറൊരാൾക്കും ഭഗവാൻ അറിയാനായിട്ട് സാധിക്കില്ല. ഊഹാപോഹങ്ങളിലൂടെ ഒന്നും ഭഗവാനെ അറിയാനായിട്ട് സാധിക്കില്ല. കാറ്റിന്റെയോ മനസ്സിന്റെയോ വേഗത്തിൽ 100 കണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയൂ എന്ന് ബ്രഹ്മസംഹിത വ്യക്തമാക്കുന്നു. അപ്പൊ ബ്രഹ്മസംഹിതയിൽ പറയുന്നതാണ്, നമ്മള് എത്ര വേഗത്തില് സഞ്ചരിച്ചാലും പരമസത്യത്തെ നമുക്ക് വിദൂരമായിട്ട് മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. ഭഗവാനെ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് ബ്രഹ്മസംഹിതയിലും പറയുന്നുണ്ട്. പരമപുരുഷൻ കൃഷ്ണലോകം അല്ലെങ്കിൽ ഗോലോകം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഭഗവാൻ എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില്, ഭഗവാന്റെ ലോകത്ത് അവിടെ ലീലകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരിടത്ത് സ്ഥിതനെങ്കിലും തനിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനായിട്ട് കഴിയും. അതുപോലെ സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തി വിശേഷങ്ങളെ വ്യാപിപ്പിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ ഒരു സ്ഥലത്ത് സ്ഥിരനാണെങ്കിലും അവിടെ നിന്നുകൊണ്ട് തന്നെ ഭഗവാന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനായിട്ട്, സർവ്വവ്യാപിയാകാനും അതുപോലെ തന്നെ സ്വധാമത്തില് സ്ഥിതി ചെയ്തുകൊണ്ട് തന്റെ ശക്തി വിശേഷങ്ങളെ വ്യാപിപ്പിക്കാനും ആർക്ക് സാധിക്കാണ്? ഭഗവാന് സാധിക്കും. ഹരേ കൃഷ്ണ. ഭാവാർത്ഥത്തിന്റെ ആ പാരഗ്രാഫ് ഒന്ന് വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ പ്രഗത്ഭരായ തത്വജ്ഞന്മാർക്ക് പോലും മാനസിക ഊഹാപോഹങ്ങളിലൂടെ അറിയാൻ സാധ്യമല്ല.
ഭഗവത് കാരുണ്യത്താൽ അവിടുത്തെ ഭക്തന്മാർക്ക് മാത്രമേ അവിടുത്തെ അറിയാൻ കഴിയൂ. അഭക്തനായ ഒരു ചിന്തകന് കാറ്റിന്റെയോ മനസ്സിന്റെ പോലുമോ വേഗതയിൽ നൂറുകണക്കിന് വർഷങ്ങൾ സഞ്ചരിച്ചാലും പരമസത്യത്തെ വളരെ വിദൂരമായി മാത്രമേ അറിയാൻ കഴിയൂ എന്ന് ബ്രഹ്മസംഹിത വ്യക്തമാക്കുന്നു. പരമപുരുഷൻ കൃഷ്ണലോകം ഗോലോകം എന്നറിയപ്പെടുന്ന തന്റെ ആധ്യാത്മിക ധാമത്തിൽ സ്ഥിതനായി തന്റെ ലീലകളിൽ ഏർപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും തന്റെ അചിന്ത്യമായ ശക്തി വിശേഷങ്ങളാൽ അതേസമയം തന്നെ സൃഷ്ടിയുടെ ഓരോ ഭാഗങ്ങളിലും എത്തിച്ചേരാൻ കഴിയുന്നുവെന്ന് ബ്രഹ്മസംഹിത വീണ്ടും വിവരിക്കുന്നു. അഗ്നിയിൽ നിന്ന് ആവിർഭൂതമാകുന്ന ചൂടിനോടും പ്രകാശത്തോടും അവിടുത്തെ ശക്തികളെ വിഷ്ണു പുരാണത്തിൽ ഉപമിക്കുന്നുണ്ട്. ഒരിടത്തു തന്നെ സ്ഥിതനെങ്കിലും അഗ്നിക്ക് തന്റെ ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാൻ കഴിയും. അതുപോലെ പരമദിവ്യോത്തമ പുരുഷന് സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ തന്റെ വൈവിധ്യമാർന്ന ശക്തി വിശേഷങ്ങളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാൻ കഴിയും. ഹരേ കൃഷ്ണ. നമുക്ക് മനസ്സിലായത് ഭഗവാൻ ഒരു സ്ഥലത്ത് തന്നെ നിന്നുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്യാൻ സാധിക്കും? സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ഭഗവാന്റെ ശക്തികളെ എല്ലായിടത്തും വ്യാപിപ്പിക്കാനായിട്ട് സാധിക്കും. അതേപോലെ ഭഗവാൻ എന്താ പറഞ്ഞത് ഇവിടെ? ഭഗവാന്റെ ശക്തികളെ എന്താണ്? ചൂടും പ്രകാശവും എല്ലാ സ്ഥലത്തേക്കും വ്യാപിപ്പിക്കാനും സ്വധാമത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ശക്തിവിശേഷങ്ങളെ വ്യാപിപ്പിക്കാനും സാധിക്കും. അതായത് ഭഗവാൻ ഒരു സ്ഥലത്ത് തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും ഭഗവാന്റെ ശക്തി, ഭഗവാന്റെ ചൂടും പ്രകാശവും എല്ലാം മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് എല്ലായിടത്തെയും വ്യാപിപ്പിക്കാനായിട്ട് ഭഗവാന് സാധിക്കും. ഭഗവാൻ അതുകൊണ്ട് സർവ്വവ്യാപിയാണ് ഭഗവാൻ എന്ന് നമുക്ക് പറയാം. ഇനി ഭഗവാന്റെ ശക്തികളെ മൂന്നായിട്ടാണ് നമുക്ക് തരംതിരിക്കാനായിട്ട് സാധിക്കുന്നത്. നമുക്ക് അറിയാവുന്നതാണ് ഒന്ന് അല്ലെ, അന്തരംഗ ശക്തി, ബഹിരംഗ ശക്തി. ഒരെണ്ണം നടുക്ക് വരുന്നത് തടസ്ഥ ശക്തി. അന്തരംഗ ശക്തി ആരാണ് ഭഗവാന്റെ? രാധാദേവി. രാധാറാണി. ബാഹ്യശക്തിയോ? ദുർഗാദേവി. ദുർഗാദേവിയാണ് ബാഹ്യശക്തി. തടസ്ഥ ശക്തി എന്ന് പറയുന്നത് ആരാണ്? ജീവാത്മാക്കളാണ് തടസ്ഥ ശക്തി എന്ന് പറയുന്നത്. അപ്പൊ പരമപുരുഷന് ശക്തികളെ മൂന്നായിട്ട് തരംതിരിക്കാൻ നമുക്ക്. ഒന്നാമത്തത് അന്തരംഗ ശക്തി, രണ്ടാമത്തെ തടസ്ഥ ശക്തി, മൂന്നാമത്തെ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ബാഹ്യശക്തി. അടുത്ത പേര് വായിക്കാവൂ ഒന്ന് പരമപുരുഷന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പരമപുരുഷൻ അസംഖ്യ ശക്തികളുണ്ടെങ്കിലും അവയെ മൂന്നായി തരംതിരിക്കാം. അന്തരംഗ ശക്തി ആത്മീയ ശക്തിയും തടസ്സ ശക്തി ബാഹ്യശക്തി എന്നുള്ളത് ഭൗതിക ശക്തിയും. ഇവയിൽ ഓരോ വിഭാഗത്തിനും ദശലക്ഷക്കണക്കിന് ഉപവിഭാഗങ്ങളുണ്ട്. വായു, പ്രകാശം, മഴ എന്നിവ പോലുള്ള പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകൾ പരമപുരുഷന്റെ തടസ്സ ശക്തി വിഭാഗത്തിൽപ്പെടുന്നു. മനുഷ്യരുൾപ്പെടെ താരതമ്യേന താഴ്ന്ന തരം ജീവസത്തകളും തടസ്സ ശക്തികളാണ്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സൃഷ്ടിയും ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം അവിടുത്തെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരവുമാണ്. ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറയുന്നത് എവിടെയാണ് നോക്കുന്നത്? ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരമാണെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അന്തരംഗ ശക്തി നിയന്ത്രിക്കുന്നത് എവിടെയാണ്? ആധ്യാത്മിക ലോകാണ് അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ളത്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തി അല്ലെങ്കിൽ ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ് എന്ത് വരുന്നത്? ഭൗതിക ലോകം വരുന്നത്. പിന്നെ വരുന്നത് തടസ്ഥ ശക്തികൾ. തടസ്ഥ ശക്തികൾ എന്ന് പറയുമ്പോൾ അതില് ആരൊക്കെ വരും? മനുഷ്യരെന്ന് വെച്ചാൽ എല്ലാ ജീവാത്മാക്കളും വരും. എല്ലാ ജീവാത്മാക്കളും എന്ന് വെച്ചാല് ഉയർന്ന ജീവാത്മാക്കൾ, അതായത് ദേവന്മാരും വരും, താഴ്ന്ന തരത്തിലുള്ള. അപ്പൊ നമ്മളെ എല്ലാ ജീവാത്മാക്കളും എന്തിൽ വരുന്നുണ്ട്? ഈ തടസ്ഥ ശക്തിയിൽ വരുന്നുണ്ട്. അതാണ് അപ്പൊ ഭഗവാന്റെ മൂന്ന് ശക്തികള്: അന്തരംഗ ശക്തി, തടസ്ഥ ശക്തി, ബഹിരംഗ ശക്തി. വായു, പ്രകാശം, മഴ തുടങ്ങി പ്രതിഭാസങ്ങളെ നിയന്ത്രിക്കുന്നതിനും ഭരിക്കുന്നതിനും ചുമതലപ്പെട്ട അതിദേവതകൾ ഭഗവാന്റെ തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടുന്നു. മനുഷ്യരുൾപ്പെടെ താഴ്ന്ന തരം ജീവസത്തകൾ തടസ്ഥ ശക്തിയിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഈ രണ്ടു കൂട്ടരും തടസ്ഥ ശക്തിയിൽ വരുന്നവരാണ്. ഭൗതിക ലോകം ഭഗവാന്റെ ബാഹ്യശക്തിയുടെ സൃഷ്ടിയും ആധ്യാത്മിക വ്യോമത്തിലുള്ള സ്വധാമം, അതായത് വൈകുണ്ഠ ലോകങ്ങളൊക്കെ അവിടുത്തെ അന്തരംഗ ശക്തിയുടെ പരവ്യോമം, അതൊക്കെ അന്തരംഗ ശക്തിയുടെ ആവിഷ്കാരവും ആണ്. ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷണത്തിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു.
ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അവിടുത്തെ രൂപം നഷ്ടപ്പെടുമെന്ന ധാരണ ശരിയല്ല. നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്ക് അനുസരിച്ച് ഭഗവാനെ പരിമിതപ്പെടുത്തുവാൻ നിവർത്തിയില്ല. വ്യക്തിഗത അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും അവയ്ക്ക് പരിമിതിയുണ്ട്. മാനസിക ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള വിഫല ശ്രമത്തിനെതിരെ ഈശോപനിഷത്ത് താക്കീത് നൽകുന്നു. അടുത്ത പാരഗ്രാഫ് വായിക്കാവോ? ഹരേ കൃഷ്ണ. അങ്ങനെ ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തിവിശേഷങ്ങളിലൂടെ സർവത്ര വ്യാപിച്ചിരിക്കുന്നു. പരമപുരുഷനും അവിടുത്തെ ശക്തികളും അഭിന്നങ്ങളാണെങ്കിലും ഈ ശക്തികളെ പരമോന്നത സത്യമായോ പരമപുരുഷനായോ തെറ്റിദ്ധരിക്കരുത്. അഥവാ അവിടുത്തെ സാകാര സാന്നിധ്യം അവിടത്തേക്ക് നഷ്ടപ്പെടുന്നു എന്ന തെറ്റിദ്ധാരണ ശരിയല്ല. സ്വന്തം ധാരണാശക്തിയുടെ പരിമിതിക്കനുസരിച്ചാണ് സാധാരണ മനുഷ്യൻ ഒരു നിഗമനത്തിലെത്തുന്നത്. എന്നാൽ പ്രഭുവിനെ നമ്മുടെ പരിമിതമായ ഗ്രഹണ ശക്തിക്കനുസരിച്ച് പരിമിതപ്പെടുത്തുവാൻ നിവൃത്തിയില്ല. ഇക്കാരണത്താലാണ് ഉപനിഷത്തുക്കൾ ഒരാൾക്ക് സ്വന്തം പരിമിത ശക്തി കൊണ്ട് പ്രഭുവിനെ സമീപിക്കാൻ സാധ്യമല്ലെന്ന് മുന്നറിയിപ്പ് നൽകുന്നത്. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ ഇവിടെ നമുക്ക് എന്താ മനസ്സിലാക്കുന്നത്? ഭഗവാന്റെ പലതരത്തിലുള്ള ചൈതന്യം എല്ലാ സ്ഥലത്തും തന്റെ ശക്തി വിശേഷണങ്ങളുടെ വ്യാപിച്ചിരിക്കുകയാണ് അല്ലെ. നമുക്കറിയാം ഭഗവാന്റെ ചൈതന്യം എല്ലായിടവും ഉണ്ട്. അപ്പൊ ഇത് എന്താ പറയുക, അതിനനുസരിച്ച് ഭഗവാനെ നമുക്ക് എന്ത് പാടില്ല, തെറ്റിദ്ധരിക്കാനായിട്ട് പാടില്ല. ഭഗവാന്റെ രൂപം നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു ധാരണ ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഭഗവാൻ എങ്ങനെയല്ല, നമ്മുടെ പോലെ അല്ലല്ലേ. ഭഗവാന്റെ സകാര സാന്നിധ്യം ഭഗവാന് നഷ്ടപ്പെടുന്നു, ഭഗവാന്റെ രൂപം നഷ്ടപ്പെടുന്നു നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. അത് നമ്മുടെ ധാരണാശക്തിക്ക് അനുസരിച്ച് നമ്മൾ നിഗമനത്തിലെത്താണ്. ഭഗവാൻ എങ്ങനെയാണ്, ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. നമുക്കാണ് ഇതൊക്കെ തമ്മിൽ വ്യത്യാസമുള്ളത്. അപ്പൊ നമ്മളുടേതായ പരിമിത ശക്തി കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, ഭഗവാനെ സമീപിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ ഈശോപനിഷത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം ഭഗവാന്റെ വ്യക്തിഗതമായ അംശങ്ങൾക്ക് ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും എന്താണ്, എല്ലാത്തിനും പരിമിതിയുണ്ട്. ഭഗവാൻ സർവ്വവ്യാപിയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാതും ഉത്ഭവിക്കുന്നത്. ഭഗവാന്റെ അംശങ്ങളായ എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെങ്കിലും എല്ലാത്തിനും എന്തുണ്ട്, പരിമിതിയുണ്ട്. നമ്മൾ പറയും ഗുണത്തില് തുല്യമാണ്, പക്ഷെ അളവില് വ്യത്യാസം ഉണ്ട് അല്ലെ. അളവിൽ ഒരു സമുദ്രത്തിലെ ജലം, ഒരു ഡ്രോപ്പ് വെള്ളത്തിനും ഉപ്പുണ്ടാവും, ആ സമുദ്രത്തിലെ ജലത്തിനും ഉപ്പുണ്ടാകും. പക്ഷെ അളവ് എങ്ങനെയാണ്, രണ്ടും വ്യത്യാസമാണത്. അപ്പൊ അത് ഒന്ന് തുള്ളിയാണ്, ഒന്ന് സമുദ്രത്തിലെ ജലം എന്ന് വെച്ചാൽ അത്രയുണ്ട്. അപ്പൊ അതേപോലെയാണ് ഭഗവാനും നമ്മളും തമ്മില് എല്ലാ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് എന്തുണ്ട്, പരിമിതികളുണ്ട്. അപ്പൊ അങ്ങനെ നമുക്കൊന്നും ചെയ്യാൻ പാടില്ല. മാനസികമായിട്ടുള്ള ഊഹാപോഹം വഴി ഭഗവാന് വ്യക്തിത്വം സ്ഥാപിക്കാനുള്ള ശ്രമം, അതിനെതിരെയാണ് എന്തിവിടെ മുന്നറിയിപ്പ് നൽകുന്നത്, ഈശോപനിഷത്ത് നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഭഗവാന്റെ അംശങ്ങളായ ജീവസത്തകൾക്ക് അവിടുത്തെ ഇച്ഛാശക്തിക്ക് വഴങ്ങി പ്രവർത്തിക്കാനുള്ള ശക്തി നൽകിയിരിക്കുന്നു. ഈ അംശങ്ങൾ പൂർണ്ണത്തെ സേവിക്കുക എന്ന തന്റെ നിയത കർമ്മം വിസ്മരിക്കുമ്പോൾ മായയിൽ അകപ്പെട്ടതായി തീരുന്നു. അപ്പൊ ഭഗവാന്റെ അംശമാണ് നമ്മൾ, ജീവാത്മാക്കളെല്ലാം ഭഗവാന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മൾ പ്രവർത്തിക്കാനുള്ള ശക്തി നമുക്ക് നൽകിയിരിക്കുകയാണ്. ഇച്ഛയ്ക്ക് വഴങ്ങിയിട്ട് പ്രവർത്തിക്കാനുള്ള ശക്തി നമുക്ക് നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്, നമ്മൾ മറന്നു പോകും നമ്മുടെ ലക്ഷ്യം എന്താണെന്നുള്ളത് അല്ലെ. ഭഗവത് സേവനമാണ് നമ്മളെ ലക്ഷ്യമെന്ന് നമ്മൾ മറന്നു പോകുമ്പോ നമ്മൾ എവിടേക്ക് അകപ്പെടാണ്, മായയിൽ അകപ്പെട്ടു പോകാണ് ചെയ്യുന്നത്. നമ്മൾ എപ്പോഴാണ് നമ്മുടെ ലക്ഷ്യത്തെ കുറിച്ച്, നമ്മുടെ ധർമ്മത്തെ കുറിച്ച് മറന്നു പോകുന്നത്, അപ്പൊ നമ്മൾ എന്ത് സംഭവിക്കും, നമ്മള് മായയിൽ അകപ്പെട്ട് പോകും. എല്ലാ ഭഗവത് ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായി തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോൾ ബാഹ്യശക്തിയായ മായയുമായുള്ള ബന്ധം കാരണം നഷ്ടപ്പെട്ടതായ മൗലിക ബോധത്തെ പുനരുജ്ജീവിക്കാൻ കഴിയും. അങ്ങനെ നമുക്ക് മറന്നു പോകും, ഭഗവാനെ കുറിച്ച് നമ്മൾ മറന്നു പോകും, നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പോകൂല്ലേ നമ്മള്. പക്ഷെ എപ്പോഴാണോ എല്ലാം ഭഗവാന്റെ ശക്തികളാണെന്ന് ഗ്രഹിച്ച് ബുദ്ധിയുക്തമായിട്ട് തന്റെ പ്രയത്നവും കർമ്മശേഷിയും വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുമ്പോ, അപ്പൊ നമുക്ക് എപ്പോഴാണോ മനസ്സിലാകുന്നത്, നമ്മളെ കുറിച്ച് നമുക്ക് മനസ്സിലാകുമ്പോ, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം നമുക്ക് മനസ്സിലാകുമ്പോ നമുക്ക് എന്ത് ചെയ്യും, നമ്മള് സ്വാഭാവികമായിട്ടും നമ്മള് അത് പ്രയോജനപ്പെടുത്തും. ആ പ്രയോജനപ്പെടുത്തുമ്പോ മായയുമായിട്ടുള്ള ബന്ധത്തില് കാരണം കൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള
എന്താണ് നമുക്ക് ആ മൗലിക ബോധത്തെ നമുക്ക് പുനരുജ്ജീവിക്കാനായിട്ട് സാധിക്കും. അതായത് നമുക്ക് അപ്പൊ എന്ത് സാധിക്കുകയാണ്, നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം, പിന്നെ നമ്മളുടെ ജോലി എന്താണെന്നല്ലേ, നമ്മളുടെ ധർമ്മം എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാല് നമുക്ക് സ്വാഭാവികമായിട്ട് എന്താണ് ഭഗവാനുമായിട്ടുള്ള ഒരു കണക്ഷൻ അത് നമുക്ക് വീണ്ടും കൊണ്ടുവരാനായിട്ട് സാധിക്കും. നമ്മൾ ആ മായയിൽ നിന്ന് രക്ഷപ്പെടും, ഭഗവാനെ കുറിച്ച് മനസ്സിലാകും, നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ നമുക്കത് പുനരുജ്ജീവിപ്പിക്കാനായിട്ട് കഴിയും. എപ്പോഴാണത് സാധിക്കുന്നത്? നമുക്ക് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, ഭഗവാന്റെ അംശമായത് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാണ് നമ്മള് ഭഗവാന്റെ തന്നെ ഒരു ശക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ, ഭഗവാനെ കുറിച്ച് തത്വത്തിൽ മനസ്സിലാക്കുക, അപ്പൊ നമ്മൾ അത് പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കും. അപ്പൊ നമുക്ക് എന്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും? മായയിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് സാധിക്കും. ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കും. പൂർണ്ണജ്ഞാനം എന്നാൽ ഭഗവാനെ, അവിടുത്തെ എല്ലാ സവിശേഷതകളും കൂടി അറിയലും അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ച് അറിയുക എന്നാണ്. അപ്പൊ നമുക്ക് പൂർണ്ണജ്ഞാനം നേടാന്ന് വെച്ചാൽ എന്താണ്? ഭഗവാനെ മനസ്സിലാക്കുക. അത് എങ്ങനെ അറിയണം? തത്വത്തിൽ മനസ്സിലാക്കണം ഭഗവാനെ കുറിച്ച്. അതായത് ഭോക്താരം യജ്ഞ തപസം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനം ജ്ഞാത്വം മാം ശാന്തി പൃച്ഛതിലെ, എല്ലാത്തിന്റെയും ഭോക്താവാണ് ഭഗവാൻ, എല്ലാ ദേവന്മാരുടെയും അധിപനാണ്, എല്ലാവരുടെയും നിയന്താവാണ്, ഈ പ്രപഞ്ചത്തിന്റെ നാഥനാണ്, പിന്നെന്താണ് സ്വരാട്ടാണ് ഭഗവാൻ അല്ലെ. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമുക്ക് എന്ത് ചെയ്യണം? തത്വത്തില് ശരിയായ രീതിയിൽ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കാണ്? അതാണ് പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത്, ഭഗവാനെ തത്വത്തിൽ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാ സവിശേഷതകളും കൂടി അറിയലും എല്ലാ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയുക എന്നതാണ് ഈ പൂർണ്ണജ്ഞാനം എന്ന് പറയുന്നത്. ആ പൂർണ്ണജ്ഞാനം നമുക്ക് നേടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കും? ഭഗവാനിലേക്ക് പ്രവേശിക്കാനായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഭഗവാനെ ശരിയായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. ആ പൂർണ്ണജ്ഞാനത്തോടെ ആയിരിക്കണം ഭഗവാനെ കുറിച്ച് അറിയേണ്ടത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. മന്ത്രം 4 അപ്പൊ എന്താ പറഞ്ഞത് നമ്മള്? 4ാമത്തെ മന്ത്രത്തില് നമ്മൾ എന്താ കണ്ടത്? ഇപ്പൊ ഭഗവാനെ കുറിച്ച് മറ്റുള്ളവരെ അതിക്രമിക്കാൻ കഴിവുള്ളവനാണ്, ശക്തിമാന്മാർക്ക് പോലും അപ്രാപ്യനാണ്, ദേവന്മാർക്ക് പോലും അപ്രാപ്യനാണ്, ഒരിടത്ത് സ്ഥിതനെങ്കിലും കാറ്റിനെയും മഴയെയും മറ്റ് അതിദേവതകളെയും നിയന്ത്രിക്കുന്നു, മഹത്വങ്ങളിൽ അവിടുന്ന് സകലതിനെയും അതിശയിപ്പിക്കുന്നു. അപ്പൊ ഭഗവാന്റെ മഹത്വത്തില് എല്ലാത്തിനെയും അതിശയിപ്പിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. ഭഗവാൻ സ്വധാമത്തിൽ നിൽക്കുന്നുണ്ടെങ്കിലും മനസ്സിനേക്കാൾ വേഗത കൂടിയവനാണ്, എല്ലാവരെയും അതിക്രമിക്കാൻ കഴിയുന്നവനുമാണ്, പിന്നെ എല്ലാ ദേവന്മാർക്കും അപ്രാപ്യനുമാണ്, അവരെയൊക്കെ നിയന്ത്രിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ മഹത്വത്തില് സകലതിനെയും അതിശയിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മള് 4ാമത്തെ മന്ത്രത്തില് കണ്ടത്. ഭഗവാന്റെ 3 ശക്തികൾ ഏതൊക്കെയാണ്? അത് എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ്? അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാല് എന്താ പറയാ? ഭഗവാന്റെ അന്തരംഗ ശക്തി എന്ന് പറഞ്ഞാൽ രാധാറാണിയാണ്. ആധ്യാത്മികമായിട്ടുള്ള വ്യോമത്തിലുള്ള സ്വധാമം അത് ആരുടെ ആവിഷ്കാരാണെന്ന് പറയണ? അന്തരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. പിന്നെ ഭൗതിക ലോകം ബഹിരംഗ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. പിന്നെ അതാണ് തടസ്സ ശക്തി, ജീവാത്മാക്കൾ. പിന്നെന്താ പറഞ്ഞത്? ജീവാത്മാക്കൾ മാത്രല്ലല്ലോ വരുന്നത് തടസ്സ ശക്തിയില്. ഭഗവാൻ എന്ത് പറഞ്ഞത് ഇവിടെ? അതിദേവന്മാരുണ്ട്, ജീവാത്മാക്കളുണ്ട്. അതെ, വായു പ്രകാശം മഴ ഇതിനെ നിയന്ത്രിക്കുന്ന ഭരിക്കാൻ ചുമതലപ്പെടുത്തിയിട്ടുള്ള അതിദേവതമാരും ഏതിൽ വരുന്നുണ്ട്? തടസ്സ ശക്തിയില് വരുന്നുണ്ട്. ഇനി പൂർണ്ണജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് അർത്ഥാക്കുന്നത്? പൂർണ്ണജ്ഞാനം എന്ന ഭഗവാനെ അറിയാൻ, എല്ലാ സവിശേഷതകളെ കുറിച്ചും അവിടുത്തെ പ്രവർത്തനങ്ങളെ കുറിച്ചും അറിയണം. പൂർണ്ണജ്ഞാനം എന്ന് വെച്ചാൽ ഭഗവാൻ അറിയണം. എങ്ങനെയായിരിക്കണം അറിയേണ്ടത്? എല്ലാ സവിശേഷതകളോടും കൂടി എല്ലാ പ്രവർത്തനങ്ങളോടും കൂടി ഭഗവാനെ അറിയാന്നുള്ളതാണ്